നമസ്കാരം മക്കളെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? കഴിഞ്ഞ ക്ലാസ്സുകളില് നമ്മളൊരു പുതിയ കഥ പറയാൻ തുടങ്ങിയല്ലേ. ആ കഥാഭാഗത്തു നിന്നും ടീച്ചർ നിങ്ങൾക്ക് കുറച്ച് പ്രവർത്തനങ്ങളൊക്കെ തന്നില്ലേ? എല്ലാവരും അവയൊക്കെ ചെയ്തോ? ഡയറി എഴുതിയോ മക്കള്? ആ ചെയ്തു അല്ലേ, മിടുക്കന്മാർ. എങ്കിൽ നമുക്കിന്ന് രസകരമായ കുറച്ച് പ്രവർത്തനങ്ങൾ കൂടി ചെയ്താലോ? എല്ലാവരും തയ്യാറല്ലേ? എങ്കിൽ എല്ലാവരും പേജ് നമ്പർ 64 ഒന്ന് എടുത്തേ മക്കളെ. എടുത്തോ? അതിൽ വരികൾ ചേർക്കാം ചൊല്ലാം എന്നൊരു പ്രവർത്തനം കാണുന്നില്ലേ മക്കള്? അവിടെ രണ്ട് വരികൾ കൊടുത്തിട്ടുണ്ടല്ലേ, മക്കളെല്ലാവരും അതൊന്ന് ചൊല്ലി നോക്കിയേ. ചൊല്ലിയോ? എല്ലാവരും ചൊല്ലിയോ? എങ്കിൽ നമുക്കിനിയൊന്ന് ഒന്നിച്ച് ചൊല്ലി നോക്കിയാലോ? എല്ലാവരും പ്രവർത്തനം കണ്ടില്ലേ? എന്താണ്? വരികൾ ചേർക്കാം ചൊല്ലാം. നമുക്ക് ആ വരികളൊന്ന് ചൊല്ലി നോക്കിയാലോ? നോക്കൂ എല്ലാവരും. ഇല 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 ആമ്പലില, ഇല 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 വാഴയില. എല്ലാവരും ടീച്ചറെ കൂടെ ചൊല്ലിക്കേ. ഇല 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 ആമ്പലില, ഇല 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 വാഴയില. ഇവിടെ ആമ്പലിലയും വാഴയിലയും ഒക്കെ പറയുന്നുണ്ടല്ലേ. ഇതുപോലെ മറ്റെന്തെല്ലാം ഇലകളുടെ പേര് മക്കൾക്കറിയാം? നിങ്ങൾക്ക് അറിയാവുന്ന ഇലകളുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞേ, ടീച്ചർ കേൾക്കട്ടെ. ആ പറഞ്ഞോളൂ. എല്ലാവരും പറയുന്നത് ശരിയാണല്ലോ, മിടുക്കന്മാർ. ഇനി ടീച്ചർ നിങ്ങൾക്ക് കുറച്ച് ഇലകളുടെ പേര് പറഞ്ഞു തരട്ടെ. നെല്ലിയില, പേരയില, ചീരയില, വാഴയില, മാവില, പിന്നെയോ പ്ലാവില, അങ്ങനെ കൊറേ ഇലകൾ ഉണ്ടല്ലേ. നമുക്ക് നിങ്ങൾ പറഞ്ഞ കുറച്ച് ഇലകൾ പരിചയപ്പെട്ടാലോ? നോക്കൂ, മക്കള് പറഞ്ഞ കുറച്ച് ഇലകളാണല്ലേ ഇതൊക്കെ. എന്താണ്, ഈ ഇല കണ്ടിട്ടുണ്ടോ നിങ്ങള്? നമ്മുടെ വീട്ടിലും പരിസരത്തും ഒക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ചെടിയുടെ ഇലയാണിത്. എന്താണ് ഇതിന്റെ പേര്? തുളസി ഇല. എന്താണ് മക്കളെ? തുളസി ഇല. ഇത് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. നിങ്ങളുടെ വീടുകളിലും അടുത്ത വീടുകളിലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു ഇലയാണിത്. എന്താണ് ഇതിന്റെ പേര്? വാഴയില. എന്താണ് മക്കളെ? വാഴയില. നമ്മൾ സദ്യ ഉണ്ണാനൊക്കെ വാഴയില ഉപയോഗിക്കില്ലേ? എന്താണ് വാഴയില? നിങ്ങൾ പറഞ്ഞ മറ്റൊരു ഇലയാണിത്. എന്താണ് ഇതിന്റെ പേര്? മക്കൾക്കറിയാമോ? നമ്മൾ ഭക്ഷണം പാകം ചെയ്യാനൊക്കെ ഈ ഇല ഉപയോഗിക്കും. എല്ലാവരും നോക്കൂ, എന്താണ്? ചീരയില. ചീര ഉപ്പേരി കഴിച്ചിട്ടില്ലേ നിങ്ങള്? എന്താണ് ഇലയുടെ പേര്? ചീരയില. നമുക്ക് മറ്റൊരു ഇല കൂടെ പരിചയപ്പെട്ടാലോ. ഈ ഇലയുടെ പേരെന്താണ് മക്കളെ? പേരയില. നിങ്ങൾ എല്ലാവരും പേരക്ക കഴിച്ചിട്ടില്ലേ? എല്ലാവർക്കും പേരക്ക ഇഷ്ടമല്ലേ? പേരക്ക മരത്തിന്റെ ഇലയാണ് പേരയില. പേരമരത്തിന്റെ ഇലയുടെ പേരെന്താണ് മക്കളെ? പേരയില. നമുക്ക് മറ്റൊരു ഇല കൂടി പരിചയപ്പെട്ടാലോ. മക്കള് ആമ്പല് കണ്ടിട്ടുണ്ടോ? നല്ല ഭംഗിയുള്ള പൂവാണല്ലേ. ആമ്പലിന്റെ ഇലയാണ്
ആമ്പലില. നോക്കൂ, ഇതെന്താണ്? ആമ്പലില. എന്താണ്? ആമ്പലില. ഇവിടെ മറ്റൊരു മരത്തിന്റെ ഇല കൂടി കാണിച്ചിട്ടുണ്ടല്ലേ. ഇതൊക്കെ എന്താണ് മക്കളെ? ഈ കായ്കളൊക്കെ എന്താണ്? മക്കൾ മുൻപ് കഴിച്ചിട്ടുണ്ടോ? ആ, നെല്ലിക്ക. മക്കൾക്ക് നെല്ലിക്ക ഇഷ്ടമാണോ? നെല്ലിക്കയുടെ ഇല നേരിട്ട് കണ്ടിട്ടുണ്ടോ മക്കള്? എങ്കിൽ നോക്കൂ, ഇതാണെന്ത്? നെല്ലിയില. എന്താണ്? നെല്ലിയില. എല്ലാവരും ഇലകളൊക്കെ കണ്ടില്ലേ? നിങ്ങൾ കാണാത്ത ഇലകളൊക്കെ ഉണ്ടായിരുന്നോ അതില്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എങ്കിലും മക്കള്, നിങ്ങൾക്ക് അറിയാവുന്ന ഇലകളുടെ പേരൊക്കെ ചേർത്ത് ആ കവിത ഒന്ന് പൂർത്തിയാക്കിക്കേ. എല്ലാവരും ചെയ്യില്ലേ? എല്ലാവരും കവിത എഴുതിയല്ലേ മിടുക്കന്മാർ. നിങ്ങൾ തയ്യാറാക്കിയ കവിത വീട്ടിലുള്ളവരെയൊക്കെ ചൊല്ലി കേൾപ്പിക്കണേ. അത് മാത്രം പോരാ, നിങ്ങൾ എഴുതി ചേർത്ത വരികൾ അധ്യാപകർക്ക് അയച്ചു കൊടുക്കുകയും വേണം. ഇനി മക്കളെ കേൾപ്പിക്കാൻ വേണ്ടി ടീച്ചറും ഒരു കവിത തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കിയാലോ? ഇല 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 ആമ്പലില, ഇല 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 വാഴയില, ഇല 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 തുളസിയില, ഇല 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 പേരയില, ഇല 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 നെല്ലിയില, ഇല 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 മുരിങ്ങയില, ഇല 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 ചീരയില, ഇല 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 നല്ല ഇല, ഇല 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 എൻ്റെ ഇല, ഇല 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 എൻ്റെ ഇല. നമുക്ക് ഇനി ഒന്നുകൂടി വായിച്ചു നോക്കിയാലോ. ഇല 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 ആമ്പലില, ഇല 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 വാഴയില, ഇല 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 തുളസിയില, ഇല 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 പേരയില, ഇല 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 നെല്ലിയില, ഇല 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 മുരിങ്ങയില, ഇല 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 ചീരയില, ഇല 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 നല്ല ഇല, ഇല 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 എൻ്റെ ഇല, ഇല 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 എൻ്റെ ഇല. നല്ല കുട്ടികൾ, എല്ലാവരും ടീച്ചറോടൊപ്പം മിടുക്കന്മാരായി ചൊല്ലിയല്ലോ. മക്കൾക്ക് വരികൾ കൂട്ടിച്ചേർക്കുന്ന പ്രവർത്തനം ഇഷ്ടമായില്ലേ? ഇഷ്ടമായല്ലേ? എങ്കിലിനി നമുക്ക് കുറച്ച് കടങ്കഥകൾ പരിചയപ്പെട്ടാലോ. നിങ്ങൾ കടങ്കഥകൾ കേട്ടിട്ടുണ്ടോ? ആ, വീട്ടില് നമ്മുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഒക്കെ കടങ്കഥകൾ പറഞ്ഞു തരാറുണ്ടല്ലേ. നമുക്കിന്ന് ഇലകളും ചെടികളുമായൊക്കെ ബന്ധപ്പെട്ട കുറച്ച് കടങ്കഥകൾ പരിചയപ്പെടാം. എല്ലാവരും തയ്യാറല്ലേ? നമ്മൾ പരിചയപ്പെട്ട കടങ്കഥയുടെ ഉത്തരം എന്താണ്? നോക്കൂ, വെറ്റില. എന്താണ് വെറ്റില? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഉത്തരം കിട്ടിയായിരുന്നോ? എല്ലാവരും എന്നാ കടങ്കഥയോടൊപ്പം അതിന്റെ ഉത്തരവും എഴുതി ചേർത്തോളൂ. ഇനി നമുക്ക് മറ്റൊരു കടങ്കഥ കണ്ടാലോ. അടുത്തതെന്താണെന്ന് നോക്കൂ. അങ്ങേ വീട്ടിലെ മുത്തശ്ശിക്ക് ഇങ്ങേ വീട്ടിൽ മുറ്റമടി. എല്ലാവരും എഴുതിയെടുക്കൂ. എന്താണ്? അങ്ങേ വീട്ടിലെ മുത്തശ്ശിക്ക് ഇങ്ങേ വീട്ടിൽ മുറ്റമടി. എല്ലാവരും ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കൂ. എല്ലാവർക്കും ഉത്തരം കിട്ടിയില്ലേ? കിട്ടാത്തവരുണ്ടെങ്കിൽ ടീച്ചർ പറഞ്ഞു തരാം. എന്താണെന്ന് നോക്കൂ. മുള. നമ്മളിപ്പോൾ കേട്ട കടങ്കഥയുടെ ഉത്തരം എന്താണ്? മുള. നോട്ടിലേക്ക് എഴുതണേ.
മൂന്നാമത്തെ കടങ്കഥ എന്താണെന്ന് നോക്കൂ മക്കളെ. അടിപാറ നടുവടി മീതെ കുട. എന്താണത്? മക്കളൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്തായിരിക്കും ഇതിന്റെ ഉത്തരം? അടിപാറ നടുവടി മീതെ കുട. എല്ലാവരും ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കണേ. നമ്മൾ ഇപ്പോൾ പരിചയപ്പെട്ട കടങ്കഥയുടെ ഉത്തരമാണ് ചേന. എന്താണ് മക്കളെ? ചേന. എല്ലാവരും കടങ്കഥയോടൊപ്പം അതിന്റെ ഉത്തരവും എഴുതിക്കോളൂ. ചേന. നാലാമത്തെ കടങ്കഥ എന്താണ് നോക്കൂ. വായിക്കൂ, ടീച്ചറോടൊപ്പം വായിക്കൂ എല്ലാവരും. കൈപ്പത്തി പോലെ ഇല, വിരൽ പോലെ കായ. എന്താണ് പറയുന്നത്? ശ്രദ്ധിച്ചു കേട്ട് നോക്കൂ. കൈപ്പത്തി പോലെ ഇല, വിരൽ പോലെ കായ. എന്തായിരിക്കും മക്കളെ അതിന്റെ ഉത്തരം? എല്ലാവരും ഒന്ന് ചിന്തിച്ചിരുന്ന് ഉത്തരം കണ്ടെത്തി എഴുതിക്കേ. എല്ലാവർക്കും ഉത്തരം കിട്ടിയോ? കിട്ടാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? എങ്കിൽ ഇതാ ഉത്തരം കേട്ടോളൂ. എന്താണ്? വെണ്ട. എന്താണ് മക്കളെ നാലാമത്തെ കടങ്കഥയുടെ ഉത്തരം? വെണ്ട. അടുത്ത കടങ്കഥ നോക്കൂ മക്കളെ. പച്ചപ്പലക കൊട്ടാരത്തിൽ പത്തും നൂറും കൊട്ടത്തേങ്ങ. എന്താണ്? പച്ചപ്പലക കൊട്ടാരത്തിൽ പത്തും നൂറും കൊട്ടത്തേങ്ങ. മക്കൾ മുമ്പ് കേട്ടിട്ടുണ്ടോ ഇത്? അതിന്റെ ഉത്തരവൊന്ന് കണ്ടെത്തി എഴുതിക്കേ. ആർക്കെങ്കിലും കടങ്കഥയുടെ ഉത്തരം കിട്ടാത്തതായിട്ടുണ്ടോ? നോക്കൂ, എന്താണ് അതിന്റെ ഉത്തരവെന്ന്? പപ്പായ. എന്താണ്? പപ്പായ. ശരി ഉത്തരം കിട്ടിയവരെല്ലാം ഉത്തരത്തിന് ശരിയിട്ടോളൂ കേട്ടോ. എന്താണ് ഉത്തരം? പപ്പായ. എഴുതിയോ എല്ലാവരും? നമ്മൾ അഞ്ച് കടങ്കഥകൾ പഠിച്ചല്ലേ. എല്ലാവരും അതിന്റെ കടങ്കഥയും ഉത്തരവും ഒക്കെ നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുത്തിട്ടില്ലേ? കൂട്ടുകാർക്ക് എല്ലാവർക്കും കടങ്കഥ ഇഷ്ടമായില്ലേ? എല്ലാവരും നോട്ട്ബുക്കിലേക്ക് പകർത്തി എഴുതിയല്ലോ. ഇനിയും ഇതുപോലെ ചെടികളും ഇലകളുമായും ഒക്കെ ബന്ധപ്പെട്ട് ധാരാളം കടങ്കഥകളുണ്ട്. മക്കൾ എന്ത് ചെയ്യണമെന്നോ നിങ്ങളുടെ മുത്തശ്ശിമാരോടും അമ്മമാരോടും ഒക്കെ ചോദിച്ച് കൂടുതൽ കടങ്കഥകൾ കണ്ടെത്തി ഇതിനോടൊപ്പം ചേർത്ത് എഴുതണം. എന്നിട്ടോ നിങ്ങളുടെ അധ്യാപകർക്ക് അയച്ചു കൊടുക്കുകയും വേണം. എല്ലാവരും ചെയ്യില്ലേ? ആ മിടുക്കന്മാർ. എങ്കിൽ നമുക്ക് രസകരമായ മറ്റൊരു പ്രവർത്തനം കൂടി ചെയ്താലോ മക്കളെ? നിങ്ങളെല്ലാവരും തയ്യാറല്ലേ? അടുത്ത പ്രവർത്തനം എന്താണെന്നോ? വിശേഷണങ്ങൾ കണ്ടെത്തുക. നമ്മുടെ പാഠഭാഗത്ത് ധാരാളം വിശേഷണങ്ങൾ വരുന്ന പദങ്ങളുണ്ട്. അവയിൽ ചില ഭാഗങ്ങൾ വിട്ടുപോയവ ടീച്ചർ താഴെ കൊടുക്കും. നിങ്ങൾ അവയൊക്കെ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതില്ലേ? അവരും നോക്കിയേ. ടീച്ചർ ഇവിടെ വിശേഷണങ്ങൾ വരുന്ന കുറച്ച് വാക്കുകൾ എഴുതിയിട്ടുണ്ട്. എത്ര വാക്കുകളാണ് ടീച്ചർ എഴുതിയിട്ടുള്ളത്? മക്കൾ നോക്കൂ. 1, 2, 3, 4, 5 അഞ്ച് വാക്കുകൾ എഴുതിയിട്ടുണ്ടല്ലേ. ഇവയിൽ ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട് അല്ലേ. നമുക്ക് പാഠഭാഗത്ത് നിന്നും ഈ വിട്ടുപോയ ഭാഗങ്ങൾ കണ്ടെത്തി വാക്കുകൾ പൂർത്തിയാക്കിയാലോ? എല്ലാവരും തയ്യാറല്ലേ? നോക്കൂ, ആദ്യത്തെ വാക്ക് എന്താണ്? പല്ല്. പല്ല് എന്ന് കാണുന്നുണ്ടല്ലേ. പല്ല് എന്ന് എഴുതിയതിന് മുൻപ് ഒരു ഭാഗം വിട്ടുപോയിട്ടുണ്ട്. ഈ വിട്ടുപോയ ഭാഗമാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അതിനായി മക്കൾ പാഠപുസ്തകം തുറന്ന് അതിൽ പല്ലിനെ വിശേഷിപ്പിച്ചുകൊണ്ട് പറഞ്ഞ വാക്ക് കണ്ടെത്തണം. എല്ലാവരും കണ്ടെത്തിയോ? എവിടെയാണുള്ളത്? ആ
പേജ് നമ്പർ 58. എല്ലാവരും പേജ് നമ്പർ 58 ഒന്ന് എടുത്തേ. എല്ലാവരും എടുത്തില്ലേ? ഇതിൽ ചെന്നായയുടെ പല്ലിനെ കുറിച്ച് വിശേഷിപ്പിച്ചുകൊണ്ടൊരു വാക്ക് പറയുന്നുണ്ട്. അതാണ് നമുക്ക് ആ വിട്ടുപോയ ഭാഗത്ത് എഴുതി ചേർക്കേണ്ടത്. എന്താണത്? എല്ലാവരും ഒന്ന് വായിച്ചു നോക്കിയേ. എവിടെയാണുള്ളതെന്ന് നോക്കൂ. ആ, ഇവിടെയുണ്ടല്ലേ. കൂർത്ത പല്ലും. ചെന്നായയുടെ പല്ലിനെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്? കൂർത്തതാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. കൂർത്ത പല്ലും. അപ്പോൾ നമുക്ക് വിട്ടുപോയ ഭാഗത്തെ ഏത് വാക്കാണ് എഴുതി ചേർക്കേണ്ടത്? കൂർത്ത. എല്ലാവരും നോക്കൂ. എല്ലാവരും ആ വിട്ടുപോയ ഭാഗത്ത് ഒന്നാമത്തെ ചോദ്യത്തിനു നേരെ കൂർത്ത എന്ന് എഴുതിക്കോളൂ. എന്താണ് എഴുതേണ്ടത്? കൂർത്ത. എല്ലാവരും ഇതുപോലെ എഴുതിയില്ലേ? കൂർത്ത പല്ല്. എല്ലാവരും ഇതുപോലെ എഴുതി ചേർത്തോ? കൂർത്ത പല്ല്. ആ, ചെയ്തു അല്ലേ. വെരി ഗുഡ്. ഇനി ഇതുപോലെ മക്കൾ രണ്ടാമത്തെ ചോദ്യത്തിന്റെയും മൂന്നാമത്തേതിന്റെയും നാലാമത്തേതിന്റെയും അഞ്ചാമത്തേതിന്റെയും ഉത്തരങ്ങൾ കണ്ടെത്തണം. എല്ലാവരും ടീച്ചർ ചെയ്ത പോലെ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തില്ലേ? എല്ലാവരും വാക്കുകൾ പൂർത്തിയാക്കിയോ? വിശേഷണങ്ങൾ കണ്ടെത്തിയോ മക്കളെ? ചെയ്തു അല്ലേ. എങ്കിൽ നിങ്ങൾ ചെയ്തതൊക്കെ ശരിയാണോ എന്ന് നമുക്കൊന്ന് പരിശോധിച്ചാലോ? ടീച്ചർ ഇവിടെ നിങ്ങൾക്ക് തന്ന ചോദ്യങ്ങളുടെ കൂടെ ഉത്തരങ്ങൾ എഴുതി ചേർക്കാം. വിട്ടുപോയ ഭാഗത്ത് ടീച്ചർ ഉത്തരങ്ങൾ എഴുതി ചേർത്തത് കാണിക്കുമ്പോ മക്കൾ എന്ത് ചെയ്യണമെന്നോ? നിങ്ങൾ കണ്ടെത്തിയ ഉത്തരവുമായി ഒത്തുനോക്കി ശരിയാണെങ്കിൽ ശരിയിട്ടോളൂ. ഏതെങ്കിലും ഉത്തരം ശരിയല്ലെങ്കിൽ മക്കൾ എന്ത് ചെയ്യണമെന്നോ? ടീച്ചർ എഴുതിയത് നോക്കി മാറ്റി എഴുതാനും മറക്കരുത്. നോക്കൂ മക്കളെ, ടീച്ചർ ഇവിടെ ഉത്തരങ്ങളെല്ലാം എഴുതി ചേർത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടെത്തിയ ഉത്തരവുമായിട്ട് ഒത്തുനോക്കണേ. നോക്കൂ, ഒന്നാമത്തേതിന്റെ ഉത്തരം നമ്മൾ നേരത്തെ കണ്ടെത്തിയല്ലേ, കൂർത്ത പല്ല്. രണ്ടാമത്തേത് എന്താണ്? ചുവന്ന നാവ്. പാഠഭാഗത്ത് ചെന്നായയുടെ നാവിനെ കുറിച്ച് പറയുന്നുണ്ടല്ലേ, ചുവന്ന നാവ്. നിങ്ങൾ എഴുതിയത് ശരിയാണോ? എങ്കിൽ അതിന് നേരെ ശരിയിട്ടോളൂ. ഇനി മൂന്നാമത്തേത് നോക്കൂ. ഉണ്ട കണ്ണുകളുള്ള ചെന്നായ്ക്കൾ. ചെന്നായിയുടെ കണ്ണിനെ കുറിച്ച് പറയുന്നുണ്ടല്ലേ. എന്താണത്? ഉണ്ട കണ്ണുകളുള്ള ചെന്നായ്ക്കൾ. എല്ലാവർക്കും ഈ ഉത്തരം തന്നെയാണോ കിട്ടിയത്? എങ്കിൽ അതിന് ശരിയിട്ടോളൂ. ഇനി നാലാമത്തേതോ? എന്താണ്? നീളമുള്ള ഇലകൾ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച പാഠഭാഗത്തുണ്ടല്ലേ ഇത്. എന്താണ്? നീളമുള്ള ഇലകൾ. എല്ലാവർക്കും ഈ ഉത്തരം എന്തന്നെയല്ലേ കിട്ടിയത്? എങ്കിൽ ശരിയിട്ടോളൂ. ആർക്കെങ്കിലും ഇലകൾ എന്നല്ല കിട്ടിയത് എങ്കിൽ നിങ്ങൾ അവിടെ ഇത് നോക്കി മാറ്റി എഴുതണേ. ഇനി അഞ്ചാമത്തേത് എന്താണ് മക്കളെ? കുല കുലയായി വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ. എന്താണ്? കുല കുലയായി വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ. നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയ ഉത്തരം ശരിയല്ലേ? ആ, ശരിയാണല്ലേ. മിടുക്കന്മാർ. എല്ലാവരും എഴുതിയ ഉത്തരം ശരിയല്ലേ? ശരിയല്ലാത്ത ഉത്തരങ്ങളൊക്കെ മക്കൾ മാറ്റി എഴുതുകയും ചെയ്തില്ലേ? ആ, മിടുക്കന്മാർ. നിങ്ങൾക്ക് കളിപ്പാട്ടം ഇഷ്ടമാണോ മക്കളെ? എല്ലാവർക്കും കളിപ്പാട്ടം ഇഷ്ടമാണല്ലേ. ടീച്ചർ നിങ്ങൾക്കൊരു കളിപ്പാട്ടം കാണിച്ചു തരട്ടെ. ഇവിടെ നോക്കൂ, ഇതെന്താണ്? പന്ത് അല്ലേ. ഈ പന്തിന്റെ പ്രത്യേകത എന്താണ് മക്കളെ? ആ, ഇത് ഓല കൊണ്ടുണ്ടാക്കിയതാണല്ലേ. ഇതുപോലെ ടീച്ചർ നിങ്ങൾക്ക് കുറച്ച് കളിപ്പാട്ടങ്ങൾ കൂടെ കാണിച്ചു തരട്ടെ. എല്ലാവരും ശ്രദ്ധിച്ചു നോക്കണേ.
ഈ കളിപ്പാട്ടമാണല്ലേ നമ്മളിപ്പോൾ കണ്ടത്? എന്താണ് പന്ത്? രസകരമായ മറ്റൊരു കളിപ്പാട്ടം നോക്കൂ മക്കളെ. നിങ്ങളിത് ഇതിനു മുൻപ് കണ്ടിട്ടുണ്ടോ? എന്താണ് അതിന്റെ പേര്? കാറ്റാടി. മറ്റൊരു കളിപ്പാട്ടം കൂടെ ഇതാ. എന്താണ് ഇതിന്റെ പേരെന്നറിയാമോ? പൂക്കുട. എന്താണ് പൂക്കുട? പണ്ട് കാലത്ത് ഓല കൊണ്ട് മേഞ്ഞ് ഇങ്ങനെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നിരുന്ന ഒരു വസ്തുവാണ് എന്ത്? പൂക്കുട. അടുത്ത കളിപ്പാട്ടം നോക്കൂ. തീർച്ചയായും നിങ്ങളെല്ലാവരും ഇതുകൊണ്ട് കളിച്ചിട്ടുണ്ടാവും. എന്താണ് ഇതിന്റെ പേര്? വാച്ച്. എന്താണ് വാച്ച്? നോക്കൂ, അടുത്ത രസകരമായൊരു കളിപ്പാട്ടമാണിത്. മക്കൾ ഇത് വച്ച് കളിച്ചിട്ടുണ്ടോ? നോക്കൂ, എന്താണിത്? കിരീടം. പ്ലാവില കൊണ്ടും മാവില കൊണ്ടും ഒക്കെ ഉണ്ടാക്കാറുണ്ട് ഇതല്ലേ. എന്താണ് ഇതിന്റെ പേര്? കിരീടം. ഇത് നിങ്ങൾ മുൻപ് കണ്ടിട്ടുണ്ടോ? നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന സ്റ്റീലിന്റെ ഒക്കെ സ്പൂണിന് പകരം പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നതാണ് എന്ത്? പ്ലാവില കൊണ്ടുണ്ടാക്കിയ ഇത്തരം സ്പൂണുകൾ. നോക്കൂ, നിങ്ങൾ ഇതൊക്കെ ഉപയോഗിച്ച് കളിച്ചിട്ടുണ്ടോന്ന് നോക്കൂ. എന്താണിത്? സ്പൂൺ. എന്താണ് സ്പൂൺ? ടീച്ചർ കാണിച്ചു തന്ന കളിപ്പാട്ടങ്ങളൊക്കെ മക്കൾക്ക് ഇഷ്ടമായില്ലേ? അവയിലേതെങ്കിലും നിങ്ങൾ മുൻപ് ഉപയോഗിച്ചിട്ടുണ്ടോ? ടീച്ചർ കാണിച്ചു തന്ന കളിപ്പാട്ടങ്ങൾക്കൊക്കെ പൊതുവായ ഒരു പ്രത്യേകതയുണ്ടല്ലേ, എന്താണത്? അവയെല്ലാം ഇലകൾ കൊണ്ടുണ്ടാക്കിയവയാണ്. ഇതുപോലെ ഇലകൾ കൊണ്ട് കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കി കളിക്കാൻ മക്കൾക്ക് ഇഷ്ടമില്ലേ? എങ്കിലും നമുക്ക് കുറച്ച് കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ? നിങ്ങൾക്ക് കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കി തരാൻ വേണ്ടി ഒരു പുതിയ ടീച്ചർ വരുന്നുണ്ട്. മക്കൾ എല്ലാവരും ടീച്ചറോട് കൂട്ടുകൂടണേ. ടീച്ചർ നിങ്ങൾക്ക് കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരും. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. നമ്മൾക്ക് ഇലകൾ കൊണ്ട് കളിപ്പാട്ടം നിർമ്മിക്കാം. എല്ലാവരും റെഡിയല്ലേ? നമുക്ക് കളിപ്പാട്ടം നിർമ്മിക്കുന്നതിനായി കുറെ സാധനങ്ങൾ വേണം. എന്ത് വേണം? ഇത് എന്തിന്റെ ഇലയാണ് മക്കളെ? എന്തിന്റെ ഇലയാണ് ഇത്? തെങ്ങിന്റെ ഓലയാണ് അല്ലേ ഇത്? എന്താണ്? തെങ്ങിന്റെ ഓല. പിന്നെ എന്ത്? ഇത് മാവില. മാവിന്റെ ഇലയാണിത്. മാവില. നോക്കൂ, ഇത് പ്ലാവില. ഇതും പ്ലാവിലയാണ്. ഒന്ന് പച്ച ഇലയും ഒന്ന് പഴുത്ത ഇലയും. പിന്നെ നമുക്ക് ഈർക്കിൽ വേണം. നമ്മൾ ഓലയിൽ നിന്ന് തന്നെ എടുക്കുന്നതാണ് ഈർക്കിൽ. പിന്നെ മച്ചിങ്ങ. ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് എല്ലാവർക്കും ഓർമ്മയുണ്ടാകുമല്ലോ. നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ. നമുക്ക് തുടങ്ങിയാലോ മക്കളെ. ഇതാ നമ്മൾ മാവില വെച്ചിട്ട് തലയിൽ വെക്കുന്ന കിരീടം ഉണ്ടാക്കുകയാണ്. നമ്മുടെ കേശൻ രാജാവിനൊക്കെ കിരീടം കാണുമല്ലോ. നമുക്കിതാ രണ്ട് മാവില ഇങ്ങനെ വെച്ചു. ഇനി നമ്മൾ ഈർക്കിൽ കൊണ്ട് ഇതിനകത്ത് ദ്വാരം ഉണ്ടാക്കുന്നു. ഇതുപോലെ നമ്മൾ വെച്ചു. ഇനി അടുത്ത മാവില വെച്ചു. ഈർക്കിൽ ഉപയോഗിച്ച് നമ്മൾ ഇതിനകത്ത് ഇതുപോലെ കയറ്റി വെക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ തലയുടെ വലിപ്പം അനുസരിച്ച് നമുക്ക് വെക്കാം. ഇപ്പൊ നമ്മുടെ കുഞ്ഞു മക്കളായത് കൊണ്ട് നമുക്ക് ചെറിയത് ഉണ്ടാക്കാം. എല്ലാവരും കണ്ടോ? കണ്ടില്ലേ? ഇനി ഇതിന് നമുക്ക് എന്ത് വേണം? ഒരു ഭംഗിയാക്കണ്ടേ? ഭംഗിയാക്കുന്നതിന് നമുക്കൊരു പ്ലാവില വെക്കാം. എന്താണ് വെക്കുന്നത്? പ്ലാവില. പ്ലാവില വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഇതിനെ
കുത്തിയിട്ട് എടുക്കാം. കണ്ടോ, ഒരു തൊപ്പിയായില്ലേ, ടീച്ചർ വെക്കുന്നു നോക്കോ. കണ്ടോ തൊപ്പി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ലേ? ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഇവിടെയൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് അലങ്കരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ തൊപ്പിയായി, പിന്നെ എന്താണ് ചെയ്യേണ്ടത് നമുക്കിനി? ഇനി നമുക്ക് കണ്ണട ഉണ്ടാക്കാം, വാച്ചുണ്ടാക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണല്ലോ കണ്ണട വാച്ച്, ഇതൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. ഇത് നമ്മളിതാ ഇതുപോലെ പോല ഇങ്ങനെ എടുക്കുന്നു. ഇങ്ങനെ എടുത്തതിന് ശേഷം നമുക്ക് വാച്ചുണ്ടാക്കാം അല്ലേ. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് വാച്ച്. നമ്മളിതുപോലെ മുറിച്ചെടുക്കുന്നു. പോല മുറിച്ചെടുത്തതിന് ശേഷം ഒരു ചെറിയ തുണ്ട് കഷ്ണം കൂടി മുറിച്ചെടുക്കാം. ഇത് നമ്മൾ ഇവിടെ ഇങ്ങനെ വെക്കുന്നു. വെച്ചതിന് ശേഷം ഇത് തിരിച്ച് മടക്കുന്നു. മടക്കിയതിന് ശേഷം ഇതാ ഈ അറ്റഭാഗം ഇതിനകത്തേക്ക് ഇട്ടിട്ട് വലിക്കുന്നു. കണ്ടോ, ഇനി ഇതിനകത്തേക്ക് കൂടി, അതായത് ഇതിൻ്റെ സ്റ്റേപ്പാണ്, അതിനകത്തേക്ക് കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വാച്ച് റെഡിയായി. കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വാച്ച്. വാച്ച് കണ്ടില്ലേ എല്ലാവരും? ഇതാ ടീച്ചർ വാച്ച് കെട്ടാൻ പോവുകയാണ്, നോക്കിക്കോളൂ. ടീച്ചർ വാച്ച് കെട്ടി, കണ്ടില്ലേ? ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കണേ. മക്കൾക്ക് എല്ലാവർക്കും ടീച്ചർ ഉണ്ടാക്കി തന്ന കളിപ്പാട്ടങ്ങൾ ഇഷ്ടമായില്ലേ? എല്ലാവരും കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കുന്നത് ശ്രദ്ധിച്ച് കണ്ടില്ലേ? നിങ്ങളും ടീച്ചർ കാണിച്ചു തന്നതുപോലെ നല്ല ഭംഗിയുള്ള കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കണം. എന്തുകൊണ്ടാണ് ഉണ്ടാക്കേണ്ടത്? ഇലകൾ കൊണ്ട്. ഇതുപോലെ ഇലകൾ കൊണ്ടുണ്ടാക്കിയ കളിപ്പാട്ടങ്ങളുടെ ഫോട്ടോ മക്കള് നിങ്ങളുടെ അധ്യാപകർക്ക് അയച്ചു കൊടുക്കുകയും വേണം. കൂടാതെ നിങ്ങൾ മറ്റൊരു പ്രവർത്തനം കൂടെ ചെയ്യണം. എന്താണെന്നോ? നിങ്ങളുടെ മുറ്റത്തും പറമ്പിലും ഒക്കെ പലതരം ഇലകളില്ലേ? നിങ്ങൾ കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഇലകൾ ശേഖരിക്കുമ്പോൾ അവയിൽ നിന്ന് കുറച്ച് ഇലകൾ കൂടെ ശേഖരിച്ച് എടുത്തു വെക്കണം. എന്തിനാണെന്നോ? അടുത്ത ക്ലാസ്സില് നമുക്ക് ആ ഇലകള് വെച്ച് രസകരമായൊരു പ്രവർത്തനം ചെയ്യാനുണ്ട്. അപ്പൊ മക്കളെല്ലാവരും കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടാക്കി കളിച്ച് ടീച്ചർ തന്ന പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് മിടുക്കന്മാരായിട്ടിരിക്കണേ. നമുക്ക് അടുത്ത ക്ലാസ്സില് വീണ്ടും കാണാം. ബൈ.